ഹായ് ഫ്രണ്ട്സ്, ലിനീസ് ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മാന്തൽ കറി വയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കുടമ്പള്ളിയിട്ടും മാങ്ങിയിട്ടൊന്നുമല്ല, നമ്മൾ വിനാഗിരി ഒഴിച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുമാത്രമല്ല, മാന്തൽ ഫ്രൈ ചെയ്യുന്നൊരു വീഡിയോയും കൂടിയുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ മാന്തൽ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ ആ മാന്തൽ നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം, ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളകും ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ വഴറ്റി ഒരുവിധം ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, 1.5 സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം, പിന്നെ ഒരു 4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇതിലേക്കുള്ള മസാലകൾ. മല്ലിപ്പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലതുപോലെ മൊരിയിച്ചെടുക്കുക. ആ ചില്ലി ഫ്ലേക്സ് ശരിക്കും മൊരിഞ്ഞ് വരുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റായി കിട്ടുന്നത്. ഇതിപ്പോൾ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കുക. ആ തക്കാളി സോഫ്റ്റായി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ നമ്മുടെ മീനിൻ്റെ ലെവലിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു ടേബിൾ സ്പൂൺ നിറയെ വിനാഗിരി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുളി അനുസരിച്ച്, ഓരോരുത്തരുടെ പുളി അനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മാന്തലാണ് എടുത്തിരിക്കുന്നത്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രം. അപ്പം എല്ലായിടത്തും തിളയെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മാന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് അധികം വേവില്ലാത്ത മീനാണ്, പെട്ടെന്ന് തന്നെ വെന്ത് പോകുന്ന മീനാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് ശ്രദ്ധിക്കണം. 10 മിനിറ്റ് എന്ന് പറഞ്ഞാലും ഇടയ്ക്കൊന്ന് നോക്കുക മാംസം ഇതിൽ നിന്ന് വിട്ടു പോരുന്നുണ്ടോയെന്ന്. കാരണം വേവ് കൂടിക്കഴിഞ്ഞാൽ ഉള്ളിൽ നിന്ന് മാംസം അങ്ങനെ പൊളിഞ്ഞു പോരുന്ന അവസ്ഥയുള്ള ഒരു മീനാണിത്. ഇപ്പം നമ്മുടെ മീൻ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മേലെ കുറച്ച് വേപ്പില ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടോടെ തന്നെ ഇതൊന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിനി മാന്തൾ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, പിന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീർ ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ 1 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു 1/4 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം എടുത്താവുന്ന രീതിയിൽ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കത് മാറ്റി വെച്ചിട്ട് വറുത്തെടുക്കാം. ഈ
ഈ മസാലക്കൂട്ടെല്ലാം എല്ലായിടത്തും ആക്കിയതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് കുറഞ്ഞത് നമുക്ക് അതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ റെക്കോർഡായില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് ഞാൻ കുറച്ച് സവാളയും വേപ്പിലയും അതുപോലെ കുറച്ച് ചെറുനാരങ്ങയും കൂടി അരിഞ്ഞ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം നാളെ നമുക്കിതുപോലെ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. താങ്ക് യു.